Dengan uang benda 3 juta perempuan dosa kerjaan muskudu point of the seal congregation bank di Kovus Polikodak the seal promising day from Shaul uang benda Mukul leca, tuan berkat semari, tuan berkat sukses, semoga ada yang kemari, semoga diri saya yang lain ini. Kamarnya, kamar ini ada lagi deh. Tekstur sahaja yang missionary. Hampir berusaha dengan tindakan yang tersaji dalam ini diri dia. Nabi surga ini pertemuan dengan tewaku ini berarti. Saya juga berusaha dengan tindakan ini diri ini kerana pertemuan yang simpan yang ada port hampir beri ini. Di hari lebaran ini, kerajaan pertama misionary yang kelak menolak itu misionary yang baru di Skotai. Hanya misionary yang tidak tersaksi mai turun ramah, terhadin deh diurutin deh, itu terbalik kepada sebesar semaya cerita. Hai di tulang itu pendendi. Cakap Maryam nombor dia orang dengan ayah kan. Nombor dia itu orang ini. Tuhan berkata sahaja jadi cerita. Dari intermediate, akar itu malah dia biasa. Intermediate bahasa adalah jawab yang terutama yang perlu dilakukan mana. Pasangan rumah, nombor dia adalah pasangan rumah. Maka lekatan adalah yang intermediate bahasa yang saya semua. Jadi untuk surveyor, saya rasa baiknya kita lakukan ini. Kalau anda ada sila nama ini. Jika anda ada baik sila nama pergerakan, ada yang. Jadi senyap sebaiknya kita lakukan ini. Kanji provinsi jauh. Pertama terjadi missionary. Sebenarnya, mereka tu undai itu adalah yang terlibat. Ranji, pertama wacana itu mumpul. Apabila mereka pinjau ke perdaya mai itu, kaisara itu ajaran dengannya undai undai itu tidak. Mengenai undang undang sarat itu, jiwinya. Apabila isyarat itu, isyarat itu persen pergoti yang menjadi tayaranya. Dengan tindak misioner yang cair ini, beralih pertemuan itu workator. Perkara yang menjadi misioner ini pertama, adakah kita juli pikir yang kita yang itu, di kota itu, budempam, madali barat itu, kodak kau itu budiwa. Jadi itu, kita budempam ini jadi guna budiwa itu, kini malah, ni kau juga mana ya? Nikmat perawatan yang mereka lihat ini naik juga. Mata kerajaan mana yang boleh kita buat ini? Belalang ini kota ini pada pertengahan tahun, ada yang orang yang orang kena dah. Pergerakan, sistem ini kalau ayah, nikmat ini mak, jenama boleh kita yang kerjanya untuk perawat. Dengan ramji boleh. Pada perisian jessiu tersebut yang nanti, hari itu layak nak tiapilah pada waktu yang segera itu. Kini ada ada yang berani ni jemputan je mai lari lebur lah, pada ramah pada sister, anak anda sister usia ini utara ini, kawan tak nampaknya, inna apa pada Asal sambil nama yang boleh sama itu nama dia ni seperti itu. Kemarin betul,
അസാൻജി പ്രൊഫസറച്ചന് പറയുണ്ടായി, അദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ ചെറിയ സ്കൂൾ, ഒരു പ്രൈമറി സ്കൂൾ അവിടെ ഉണ്ടായി, മറ്റ് യാതൊരു സ്ഥാപനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അവിടെ തന്നെ ജനങ്ങളുടെ ഉന്നമനത്തിനായുള്ള കാണും കാര്യങ്ങൾ അറിയുന്നു. ഇത് പ്രധാനമായിട്ട് സുവിശേഷ പ്രഘോഷം, അതാണ് ആദ്യമായി കർത്താവായ രക്ഷകനെ കുറിച്ച് പറഞ്ഞു. ഈശോയെ കുറിച്ചുള്ള അറിവാണല്ലോ നമ്മുടെ എല്ലാം രക്ഷയ്ക്ക് കാരണമായി പറയുന്നത്. അപ്പൊ ജേസന് റാഞ്ചിയിൽ തന്നെ ഈശോയെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഈശോയെ അറിയാനായിട്ടുള്ള വഴികളായി ഈശോയുടെ സ്നേഹം പകർന്നു കൊടുക്കാൻ വേണ്ടി അദ്ദേഹം ആ സ്കൂളിൻ്റെയും മറ്റ് സാമൂഹ്യമായിട്ടുള്ള ധാരാളം ക്ഷേമ പരിപാടികൾ, പ്രത്യേകിച്ച് ദരിദ്രരായിട്ടുള്ള മനുഷ്യരുടെ വളരെ പിന്നോക്കാവസ്ഥയിൽ കഴിയുന്നവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി സംരംഭങ്ങളൊക്കെ തുടങ്ങി ജനങ്ങളെ സമ്പാദ്യശീലം പഠിപ്പിച്ചു, പണം കൈകാര്യം ചെയ്യാൻ പഠിപ്പിച്ചു, വീടുകളിൽ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ലഭിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു, കുട്ടികളെ വിദ്യാഭ്യാസത്തിന് വിടാൻ വേണ്ടിയുള്ള പ്രേരണ കൊടുത്തു, വൈദ്യുതിയും ജലവും ഒക്കെ വീടുകളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ക്ഷേമപ്രവർത്തനങ്ങളൊക്കെ അതിന് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ഒരു വികസനം അവിടെ ആരംഭിക്കുന്നതിന് പ്രധാന നിമിത്തമായി തീർന്നത് നമ്മുടെ ഈ ഇടവലയിൽ നിന്നുള്ള ജയിസത്തനാണ്. എത്രയോ കാലങ്ങൾ മുമ്പ് അദ്ദേഹം അത് അവിടെ ചെന്ന് ചെയ്തു എന്നത് നമുക്കെല്ലാം വലിയ ഒരു അഭിമാനത്തോടുകൂടി ഓർക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇപ്രകാരം ധാരാളം ക്ഷേമ പ്രവൃത്തികൾ ചെയ്തപ്പോൾ എതിർപ്പുമുണ്ടായി. ജനങ്ങളെ വിദ്യാഭ്യാസം നേടുന്നു, അവര് സാമൂഹ്യമായിട്ട് വളരുന്നു, ഇതെല്ലാം ജാതി വ്യവസ്ഥയുടെ ഒക്കെ പ്രത്യേകത ഉത്തരേന്ത്യയിൽ ഗ്രാമങ്ങൾ ഇന്നുമുണ്ട്. ജാതി വ്യവസ്ഥയില് പ്രത്യേകതയുള്ള ഉത്തരേന്ത്യൻ പ്രദേശങ്ങളില് ജാതി വ്യവസ്ഥയുടെ പ്രത്യേകത നമുക്കറിയാമല്ലോ, ഓരോ ജാതിയിലും പെട്ടവര് ജാതി വ്യവസ്ഥയിൽ പല കാസ്റ്റ് ഉണ്ട്, കാസ്റ്റുകൾ ഉപജാതി, ഓരോ ജാതിക്കും ഓരോ തൊഴിലുണ്ട്, ചാതുർവർണ്ണിയെന്നല്ല നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ തൊഴിലല്ലാതെ ആർക്കും മറ്റൊരു കാര്യത്തിലേക്കും പോകാനാവില്ല. അങ്ങനെ ആയിരിക്കണം ആ വ്യവസ്ഥിതി എന്ന് നിശ്ചയത്തോടുകൂടിയാണ് പ്രത്യേകിച്ച് ഉന്നത കുലജാതരായിട്ടുള്ളവരൊക്കെ പ്രവർത്തിച്ചത്. സാമൂഹ്യ പ്രവർത്തനം വിദ്യാഭ്യാസം എല്ലാം വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ ഈ സാമൂഹികമായിട്ടുള്ള തെറ്റായ വ്യവസ്ഥിതികളെ എതിർക്കുകയും അതുവഴി ആ വ്യവസ്ഥയ്ക്ക് ഭംഗമുണ്ടാകുകയും ചെയ്യുമെന്നുള്ള കാരണക്കാരാണ് എതിർപ്പുണ്ടാകുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ അവർ ആക്രമിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ക്ഷേമപ്രവർത്തികൾ ചെയ്യുന്നവരെ ആക്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ആക്രമിക്കുന്നവർക്ക് കൃത്യമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അവര് ഉദ്ദേശിക്കുന്ന രീതിയിൽ നാട്ടിലെ കാര്യങ്ങളെല്ലാം പോകണം, ആ വ്യവസ്ഥയിൽ മാറാൻ പാടില്ല, അത് അങ്ങനെ നിന്നാലേ അവർക്ക് നിലനിൽക്കുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്രകാരമുള്ള മാറ്റങ്ങൾ ഒരിക്കലും വിധേയപ്പെടാൻ പാടില്ല എന്നുള്ള നിർബന്ധം ചിലർക്കുണ്ടാകും. അതുപോലെ തന്നെ മതപരമായ കാര്യങ്ങൾ വിശ്വയുടെ സുവിശേഷം പ്രഘോഷിച്ചതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന്റെ ധാരാളം സ്നേഹപ്രവൃത്തികൾ കണ്ടപ്പോൾ പലരും ക്രൈസ്തവരായി മാറി. ബഹുമാനപ്പെട്ട പ്രവേശനത്തിന് പറയുണ്ടായി, ഇന്നവിടെ 4000-ത്തോളം ആ പ്രദേശത്ത് ആ ഗ്രാമത്തിൽ 4000-ത്തോളം ക്രിസ്ത്യാനികളുണ്ട്. തെരലെല്ലാം പോലും ക്രിസ്ത്യാനികൾ ഇല്ലായിരുന്ന ആ സ്ഥലത്തിൽ നിന്ന് അത്രയും ക്രിസ്ത്യാനികളുണ്ടായി. ഇതിനെല്ലാം അടിസ്ഥാനമായി നിന്നത് നമ്മുടെ ജീവിതത്തിന്റെ തുടക്കമാണ്. അദ്ദേഹം അവിടെ തുടങ്ങി വെച്ച കാര്യങ്ങൾ പിന്നെ അദ്ദേഹം രക്തസാക്ഷിയായി തീർന്നു. 1967 അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലത്ത് അക്രമത്തിനിരയായി അദ്ദേഹം മരിക്കുന്നത്.
അവസാനം വരെ സഹിച്ചുനിൽക്കുന്നവൻ രക്ഷതാവ് കർത്താവായ യേശുവിനു വേണ്ടിയുള്ള നമ്മുടെ ജീവിതം അവിടെയാണ് രക്ഷ. ഭൂമിയിൽ അല്ല ദൈവമാണ് രക്ഷ ഒരുക്കുന്നത്. ലോകത്തിന് ഒരിക്കലും ഈ രക്ഷ നൽകാനായിട്ട് സാധ്യമല്ല. ശ്രീമാനെ സുശേഷത്ത് തന്നെ 15:20 പറയുന്നു, ഓർമ്മിക്കുകയും അവർ എന്നെ പീഡിപ്പിച്ചതെങ്കിൽ നിങ്ങളെ പീഡിപ്പിക്കും. എന്തുകൊണ്ടാണ് ലോകം പീഡിപ്പിക്കുന്നത്? ഞാൻ തുറന്നു പറയുന്നു, 15:18 ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നെങ്കിൽ അതിനു മുമ്പേ അത് എന്നെ ദ്വേഷിച്ചുവെന്ന് അറിയും. നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്നും തിരഞ്ഞെടുത്തു. അക്കാരണക്കാരാണ് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നത്. നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ല, നിങ്ങൾ ദൈവത്തിൻ്റെതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തത്. അക്കാരണത്താലാണ് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നത്. ഗലാത്യായിലെ സഭയ്ക്കിടയിലെ 2:20 വചനം പറയുന്നുണ്ട്, ഞാൻ മിശിഹായോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു. ഇനിമേൽ ഞാനല്ല മിശിഹായാണ് എന്നെ ജീവിക്കുന്നത്. എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ് യഥാർത്ഥമായ ക്രൈസ്തവ സാക്ഷ്യം. ഇത് നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. നമ്മുടെ പ്രിയപ്പെട്ട ജെയിംസ് അച്ഛൻ്റെ 50 രക്തസാക്ഷിത്വം 50 വർഷം പൂർത്തിയാകുമ്പോൾ തീർച്ചയായിട്ടും തിരുത്തിപ്പള്ളി ഇടവഴിക്ക് അഭിമാനിക്കാൻ കഴിയും. തീര രക്തസാക്ഷി ആഗോള സഭയ്ക്ക് നൽകാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം, വിശ്വസിക്കായിട്ട് ജീവൻ കൊടുത്തതിൻ്റെ സന്തോഷമാണ്, സുവിശേഷം പ്രകോപിച്ചതിൻ്റെ സന്തോഷമാണ്. ആ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സഹനം ഏറ്റെടുക്കാനും ശാഗൂകുലമായ ക്രൈസ്തവ സാക്ഷ്യം കൊടുക്കാനും ധാരാളം മിഷണറിമാരെ ഇനിയും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പ്രത്യേകമായിട്ട് വിശ്വയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ പോയി സുവിശേഷം പ്രഘോഷിക്കാനുള്ള തീവ്രത കാണല്ലോ മിഷണറി പ്രേക്ഷക ശൈലി എന്ന് പറയുന്നത്. അതൊക്കെ നമുക്ക് പ്രത്യേകമായിട്ട് ഏറ്റെടുക്കാം. പിന്നെ ഈ മനസ്സരണം ഇവിടെ നമ്മൾ ഈ ഇടവകയിൽ നടത്തുമ്പോൾ പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കുന്നത് കോണപ്പെട്ട വികാരിയെയും സന്ധ്യശ്രീയും ഇടവക ജനത്തെയുമെല്ലാം, കോട്ടായി കുടുംബാംഗങ്ങളെ, ഈ കുടുംബത്തിൻ്റെ ഏറ്റവും ധീരനായ പുത്രനാണ് ജെയിംസ് അച്ഛൻ. അദ്ദേഹത്തിൻ്റെ ജീവത്യാഗം സുവിശേഷത്തെ പ്രതി ഈശ്വരയെ കുറിച്ചാണ്. അതുതന്നെ ഏറ്റവും വലിയ പ്രഘോഷണമാണ്. ഇവാൻ്റെ ശേഷം നിങ്ങൾക്ക് കുടുംബത്തിന് പ്രത്യേകമായിട്ട് വലിയൊരു ദൈവകൃപയ്ക്ക് കാരണമായിരിക്കുന്നു എൻ്റെ സമർപ്പണം. ഈ അനുസരണത്തിന് നിങ്ങൾ കുടുംബം, കൊട്ടായ കുടുംബം പ്രവർത്തിയതിനായിട്ടുള്ള നിങ്ങളുടെ ഈ ശ്രമത്തെ ഞാൻ പ്രത്യേകമായിട്ട് ആദരവോടെ ഓർക്കുകയാണ്. തീർച്ചയായും ഏറ്റവും ഉചിതമായ കാര്യം തന്നെയാണ് അച്ഛനെ അനുസ്മരിക്കുക. കാരണം അദ്ദേഹം ഒരു രക്തസാക്ഷിത്വം വഹിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തെ സഭയ്ക്ക് ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. കത്തോലിക്ക സഭയ്ക്കും അദ്ദേഹം മരണമായിരുന്ന ജെസ്യു സന്യാസ സമൂഹത്തിനൊന്നും അദ്ദേഹത്തെ മറക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് റാഞ്ചിയിലെ ജെസ്യു പ്രവിശ്യാൽ സമാനപ്പെട്ട ജോസഫ് മാരിയൂസ് മാരിയാനൂസ് കുജു ഇവിടെ എത്തിയിരിക്കുന്നത്. വളരെ ദീർഘമായ യാത്രയിൽ അച്ഛന് പ്രവിശ്യാൽ ഇവിടെ എത്തിയിരിക്കുന്നത് തീർച്ചയായിട്ടും നമ്മോടുള്ള കരുതലാണ്. ഈ ഇടവകയുടെ മകൻ റാഞ്ചിയിൽ പോയി ജീവത്യാഗം ചെയ്തതിനുള്ള വലിയൊരു സന്തോഷമാണ്, അല്ലെങ്കിൽ അംഗീകാരമാണ്, അദ്ദേഹത്തോടുള്ള കടപ്പാടാണ് പ്രവിശ്യാൽ ഇവിടെ നമ്മുടെ കൂടെ ബലിയർപ്പിക്കാനായിട്ട് എന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും എത്താനായിട്ട് കാരണമാണ്. ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, കോട്ടായ അച്ഛന്മാരെ, മറ്റ് ബന്ധു അച്ഛന്മാരെ, പ്രസന്നിതരായിരിക്കുന്ന ഈ പള്ളിയുടെ മുൻ വികാരി അച്ഛന്മാർ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും അതുപോലെ ഇടപെടലുകളല്ല വലിയൊരു ജനക്കൂട്ടം ഈ ചടങ്ങിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ
പരിചയപ്പെടുന്ന ഇടവക സമൂഹം മുഴുവൻ തന്നെ അവിടെ എത്തിയിരിക്കാം. ഇത് തീർച്ചയായിട്ടും ദൈവസത്തിനോടുള്ള ഏറ്റവും വലിയ സ്നേഹമാണ്, അദ്ദേഹത്തിനുള്ള ആഗ്രഹമാണ്, അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ബഹുമതിയാണ്. നിങ്ങളെല്ലാം ഇന്ന് ഒരുമിച്ച് ഇടവായത്തിൽ കൂടി പ്രധാനപ്പെട്ട വിചാരിച്ചനും മറ്റ് എല്ലാവരും പട്ടേൽ കുടുംബാംഗങ്ങളും ഇടവക്കാർ മുഴുവനും ഒന്നായി ഈ ഇടവകയുടെ വീരനായ പുത്രനെ സ്മരിക്കുന്നു എന്നത് വലിയ ശ്രേഷ്ഠമായ കാര്യമാണ്. നിങ്ങളെല്ലാം ഏറ്റവും നന്ദിയോടുകൂടി ഞാൻ ഓർക്കുന്നു. Respected Father Joseph Marius Kuju, your presence is the symbol of love, concern and solidarity to the family of Father James and also to the his parish. And so I express my sincere gratitude and thanks to Father Joseph Marius Kuju and the Jesuit congregation and this. Thank you very much.